ഇന്ന് എപ്പോഴാണ് ഈ ദൗത്യം ആരംഭിക്കുക? ഉടൻ തന്നെ ആരംഭിക്കുമോ? എല്ലാ സജ്ജീകരണങ്ങളും പൂർണ്ണമാണോ അവിടെ? മോത്തി, ഗുഡ് മോർണിംഗ്. ഇന്നും നമ്മൾ പ്രതീക്ഷയോടു കൂടി തന്നെ കാത്തിരിക്കുകയാണ്. അർജുൻ തിരിച്ചെത്തും, 7-ാം നാൾ അർജുൻ തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷയോടു കൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഏതായാലും കാര്യമായിട്ടുള്ള പരിശോധനകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിരുന്നു. ഇന്നലെ റോഡിന് വശത്തുള്ള മണ്ണ് പരമാവധി നീക്കാൻ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടില്ല. അതിനാലാണ് ഇന്നലെ കർണാടക റവന്യൂ മന്ത്രി പറഞ്ഞത് റോഡിൽ ലോറി ഇല്ല എന്നുള്ള കാര്യം. പക്ഷേ ഈ രക്ഷാപ്രവർത്തകർ പറയുന്നത് മണ്ണിൽ തന്നെ ലോറി ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ലോറിയുടെ മറ്റൊരു ഉണ്ടായിരുന്നതായി ചില ആളുകൾ പറഞ്ഞ ഒരു ഭാഗമുണ്ട്. ഏതായാലും റോഡ് ക്ലിയർ ചെയ്യണം. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ലോറി ഉണ്ടോ എന്ന് മണ്ണ് മാറ്റി പരിശോധിക്കും. അതായത് കർണാടക സർക്കാർ ഈ ലോറി പുഴയിലാവാനാണ് സാധ്യത എന്ന് പറയുമ്പോൾ പോലും ഈ റോഡിലെ മണ്ണ് പൂർണ്ണമായും നീക്കി പരിശോധിക്കാൻ തന്നെയാണ് രക്ഷാപ്രവർത്തകരുടെ ആവശ്യം. ഏതായാലും ഇന്ന് സമാന്തരമായി 2 തിരച്ചിലുകളും നടക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതായത് കരയിൽ മണ്ണ് മാറ്റുന്ന നടപടികൾ, അതോടൊപ്പം തന്നെ ഈ ഭാഗത്തെ പുഴയിലെ മൺകൂനയിൽ ഉള്ള തിരച്ചിൽ. പുഴയിലെ പരിശോധനയ്ക്ക് നാവികസേനയുടെ വിദഗ്ധ സംഘമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്തിയിരുന്നു. മുങ്ങൽ വിദഗ്ധർ എത്തിയിട്ടുണ്ട്. ഈ ഒഴുക്കിനെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ ഒഴുക്കിനെ മറികടക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള വലിയ ബോട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടേക്ക് എത്തിച്ചിരുന്നു. അങ്ങനെ വിപുലമായ സംവിധാനങ്ങൾ എത്തുന്നു. അപ്പോഴും ഈ രക്ഷാപ്രവർത്തകർ, രഞ്ജിത്ത് ഉൾപ്പെടെ രാവിലെ ഞാൻ സംസാരിച്ചിരുന്നു, പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാർ സംവിധാനം കിട്ടിയാൽ വളരെ നന്നായിരുന്നു എന്നുള്ള ഒരു പ്രതികരണമൊക്കെ രഞ്ജിത്ത് നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം MLA യോട് നമ്മൾ ഈ കാര്യം സംസാരിച്ചിരുന്നു. MLA പറയുന്നതനുസരിച്ച് അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് MLA കഴിഞ്ഞ ദിവസം ആവശ്യമെങ്കിൽ കൊണ്ടുവരാൻ തയ്യാറാണ് എന്നാണ് പറയുന്നത്. ഏതായാലും ഇന്ന് പ്രധാനമായും എനിക്ക് തോന്നുന്നു ഫോക്കസ് ഉണ്ടാവുക ഒരുപക്ഷെ നേവിയുടെ ഈ വെള്ളത്തിലെ തിരച്ചിലിന് ആയിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. പ്രത്യേകിച്ച് കർണാടക സർക്കാർ ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആകാശ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണിക്കുന്നുണ്ടെങ്കിൽ കാണാം, അതിൽ വ്യക്തമാണ് ഈ പുഴയ്ക്ക് നടുവിൽ വലിയൊരു മൺകൂന രൂപപ്പെട്ടിരിക്കുന്നു. ആ മൺകൂനയ്ക്കടിയിൽ ഒരു പക്ഷേ ഈ ലോറി ഉണ്ടാവാനുള്ള ഒരു സാധ്യത അത് നിലനിൽക്കുന്നുണ്ട് എന്നാണ് കർണാടക സർക്കാരും ജില്ലാ ഭരണകൂടമൊക്കെ ഉറച്ച് പറയുന്നത്. ഏതായാലും ഈ പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് 40 അടി താഴ്ച ഈ പുഴയ്ക്ക് ഈ ഭാഗങ്ങളിലുണ്ട്. അതായത് പുഴ അഴിമുഖത്തോടടുക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടുന്ന് പരമാവധി ഒരു 14 കിലോമീറ്റർ പോയാൽ ഹണി ബീച്ച് എന്ന് പറയുന്ന ബീച്ചുണ്ട്. ആ ബീച്ചിലേക്കാണ് ഈ ഗംഗാവലി പുഴ ഒഴുകി എത്തുന്നത്. ആ ഭാഗത്ത് പുഴ ഈ ഭാഗത്ത്, അതുകൊണ്ട് തന്നെ ഈ അഴിമുഖത്തോടടുക്കുന്ന ഈ ഭാഗത്ത് പുഴയ്ക്ക് ആഴം കൂടുതലാണ് എന്നാണ് പ്രദേശവാസികളായ ചില ആളുകൾ പറഞ്ഞത്. അപ്പോൾ ഈ 40 അടി ആഴത്തിന് മുകളിലേക്ക് മണ്ണ് നിൽക്കണമെങ്കിൽ എത്രത്തോളം മണ്ണിൻ്റെ ക്വാണ്ടിറ്റി മുകളിൽ നിന്ന് താഴേക്ക് ഇടിഞ്ഞ് വീണിട്ടുണ്ടാകണം എന്ന് ആലോചിക്കണം. അതായത് സാമാന്യം വീതിയുള്ള ഈ പുഴയുടെ ഒത്ത നടുവിലാണ് ഈ മൺകൂന വന്നിരിക്കുന്നത്. ഈ മൺകൂനയ്ക്ക് താഴെ ലോറിയുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത, അല്ലെങ്കിൽ ആ 7 ദിവസമായി അതിൽ നിൽക്കുക എന്നുള്ളത്, അതിജീവിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഏതായാലും അങ്ങനെയുള്ള ഈ വെള്ളത്തിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. രക്ഷാപ്രവർത്തകർ കുടുംബവും അത് വിശ്വസിക്കുന്നുമില്ല. അതിന് പ്രധാന കാരണമായി അവർ പറയുന്നത് ഇതിന് ശേഷവും മൊബൈൽ ഫോൺ റിങ് ചെയ്തിരുന്നു, എൻജിൻ ഓണായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ്. ഏതായാലും അതെല്ലാം നൽകുന്ന ഒരു സൂചന അനുസരിച്ച് വെള്ളത്തിലാവാനുള്ള സാധ്യത തുലവും തുച്ഛമാണ് എന്ന് തന്നെയാണ്. ഏതായാലും എല്ലാ തരത്തിലുള്ള നിഗമനങ്ങളും ജിയോളജിസ്റ്റുകളും അതുപോലെ തന്നെ മറ്റ് ആളുകളൊക്കെ നടത്തുന്നുണ്ട്. ഏതായാലും ഒരു വാക്കും വെറുതെ കളയുന്നില്ല, അല്ലെങ്കിൽ ഒരു വാക്കും മുഖവിലയ്ക്ക് എടുക്കാതിരിക്കുന്നില്ല. സമാന്തരമായി എല്ലാ തരത്തിലുള്ള തിരച്ചിലും നടത്താൻ തന്നെയാണ് ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇന്നലെ രാത്രി എന്നെ ഒരു സുഹൃത്ത് ജിയോളജിസ്റ്റ് എന്നെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എനിക്ക് വളരെ കാലമായി പരിചയമുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു ഉത്തരേന്ത്യൻ കമ്പനിയിലെ കോപ്പർ എക്സ്പ്ലോറേഷൻ ടീമിൻ്റെ ഹെഡായി പ്രവർത്തിക്കുകയാണ്. അരുൺ എന്ന ആ ജിയോളജിസ്റ്റ് എന്നോട് പങ്കുവെച്ച ഒരു കാര്യം, ഒരു നിർദ്ദേശമായോ അല്ലെങ്കിൽ ഒരു ആശങ്കയായോ ഒക്കെ എന്നോട് പങ്കുവെച്ച ഒരു കാര്യം, ഈ പുഴ ബൈപ്പാസിൻ്റെ ഒരു വശത്ത് നിന്ന് ആ കര കാർന്നെടുക്കുന്ന തരത്തിൽ ഉള്ളിലേക്ക് കയറുന്നതായി ഒരു ഡ്രൈവറുടെ വാക്കുകളിൽ നിന്നും ഞാൻ കേട്ടിരുന്നു എന്നാണ് അരുൺ എന്നോട് പറഞ്ഞത്. അതിൽ നിന്നും ജിയോളജിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു നിഗമനം, ഈ
മറുവശത്ത് നമ്മളിപ്പോ റോഡിന്റെ ഉപരിതലം വരെയുള്ള ഭാഗത്താണ് മണ്ണെടുത്തത്. ആ ഉപരിതലം അങ്ങനെ തന്നെ ഇടിഞ്ഞ് താണ് താഴേക്ക് പോയിട്ടുണ്ട് എങ്കിൽ ലോറി തറനിരപ്പിൽ നിന്നും താഴേക്ക് പോയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് അവിടുത്തെ മണ്ണിന്റെ സ്വഭാവവും ഈ വെള്ളത്തിന്റെ കടന്ന് വരവുമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. ആ തരത്തിലുമൊക്കെ ഒരു സാധ്യതയില്ലേ എന്ന് ഞാനും ആലോചിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലൊരു ലീഡായാൽ ആയിക്കോട്ടെ എന്നുള്ള നിലയിൽ അദ്ദേഹം വളരെ ആശങ്കയോടെ ഇന്നലെ എന്നോട് അത് പങ്കുവച്ചതാണ്. മൊത്തം അതിനുമുമ്പ് ഒരു കാര്യം, ഇപ്പോൾ സൈന്യം പരിശോധനയ്ക്ക് വേണ്ടി അകത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും 45 സംഘ സൈന്യമാണ് ഈ പരിശോധനയ്ക്ക് വേണ്ടി ഇപ്പോൾ അകത്തേക്ക് പോകുന്നത്. ഇന്നലെയും ഇവർ ഉണ്ടായിരുന്നു. ഇന്നലെ NDRFന്റെയും അതുപോലെ തന്നെ സൈന്യത്തിൻ്റെയും എല്ലാ രക്ഷാപ്രവർത്തകരെയും ചേർത്തുകൊണ്ടുള്ള ഒരു മീറ്റിംഗ് ഇന്നലെ വൈകിട്ട് കൂടിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ രക്ഷാപ്രവർത്തന ഏകദേശ രൂപം എങ്ങനെ വേണം എന്ന് തീരുമാനിച്ചിട്ടുമുണ്ട്. ഇനി മോത്തി പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, തറനിരപ്പിലേക്ക് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിലവിൽ അങ്ങനെയുള്ള ഒരു സാധ്യത ഇവിടെ ആരും പറഞ്ഞ് കേട്ടില്ല. നമ്മൾ അതിലൊരു എക്സ്പേർട്ടൊന്നുമല്ല. എന്നാൽ പോലും ആ ഭാഗത്ത് അങ്ങനെ റോഡ് കുഴിയായിട്ടുള്ള ഒരു ഗർത്തമൊന്നും അവിടെ അധികം രൂപപ്പെട്ടതായിട്ട് കാണുന്നുമില്ല. അതായത് ഈ ഇപ്പോൾ മണ്ണ് മാറ്റിയ ഒരു പ്രദേശത്തെ കഥയാണ് പറയുന്നത്. അതായത് ഇത് ആണ് റോഡിൻ്റെ ലൈനെങ്കിൽ ഇതിന് ഇപ്പുറം വരെ, അതായത് റോഡിന് ഇടതുവശത്തുള്ള ആ വെളുത്ത വര വരെ മണ്ണ് ഇന്നലെ മാറ്റി നോക്കിയിട്ടുണ്ട്. ആ ഭാഗങ്ങളിലൊന്നും അത്തരത്തിലൊരു സൂചന ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏതായാലും ഈ ഒരു നിർദ്ദേശം കൂടി ഈ രക്ഷാപ്രവർത്തനത്തിന് അതിനെ ഏകോപിപ്പിക്കുന്ന രഞ്ജിത്തിനോട് നമ്മൾക്ക് ചോദ്യമായി തന്നെ ചോദിക്കാവുന്നതാണ്. അല്പസമയത്തിനകം തന്നെ രഞ്ജിത്ത് ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഏതായാലും അങ്ങനെയുള്ള പല സാധ്യതകളും, അതായത് എക്സ്പെർട്ടുകളായിട്ടുള്ള നിരവധി ആളുകളുടെ ഒപ്പീനിയനൊക്കെ ഇവർ കേൾക്കുന്നുണ്ട്. NDRF ആവട്ടെ, കരസേനയാവട്ടെ, എല്ലാവരും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ പരിഗണിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ കർണാടക സർക്കാരും കൃത്യമായിട്ട് ഇടപെടലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. പക്ഷേ ഒരു ന്യൂനത എന്ന് നമുക്ക് ഇന്നലെയൊക്കെ തോന്നിയൊരു കാര്യം, ഈ ആളും ആരവും വരുമ്പോൾ, അതായത് പ്രധാനപ്പെട്ട ആളുകൾ വരുമ്പോഴൊക്കെ ഈ ആളുകൾ കൂടുതൽ, ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ ജാഗ്രതയും, അവർ പോയാൽ പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ ആളുകൾ മുന്നോട്ട് പിറകിലേക്ക് വലിയുന്ന ഒരു കാഴ്ച. കാരണം ഈ വിശിഷ്ട വ്യക്തികളൊക്കെ വരുമ്പോ ഉള്ള ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ അവർ പോകുന്നതോടുകൂടി തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്.